Miraz Royal Punky Jewelry by Malabar Gold and Diamonds. നമസ്കാരം. മീഡിയ വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സാംസ്കാരിക വകുപ്പിന് കീഴിൽ കൊണ്ടോട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ നാദാപുരം ഉപകേന്ദ്രത്തിന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നു. ഇതിനാവശ്യമായ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 2018 വാടക കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ ഉപകേന്ദ്രത്തിന് നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി പരിസരത്ത് നിർമ്മിച്ച ഇരുനില കെട്ടിടം നാടിന്റെ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് വൈദ്യർ അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി മീഡിയ വിഷനോട് പറഞ്ഞു. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകല അക്കാദമിയുടെ ഉപകേന്ദ്രത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഈ ഉപകേന്ദ്രം കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ എ കെ ബാലൻ്റെ നേതൃത്വത്തിലാണ് ഇത് ഉണ്ടായത്. ഏകദേശം 2 കോടിയോളം രൂപ ചെലവഴിച്ചുണ്ടാക്കിയ ഈ കേന്ദ്രമാണ് ഇപ്പോഴുള്ളത്. ഇതിൻ്റെ എല്ലാ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതോടനുബന്ധിച്ച് ഇവിടെ പഠന കേന്ദ്രമുണ്ട്. അതോടൊപ്പം ലൈബ്രറി മറ്റ് സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്താൻ പോവുകയാണ്. ഇന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായ സജി ചെറിയാൻ ഈ ഉപകേന്ദ്രം സന്ദർശിക്കുന്നതോടനുബന്ധിച്ചാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. അക്കാദമിയുടെ മാനവീയം വേദിക്ക് കീഴിൽ കലാ സാംസ്കാരിക പരിപാടികൾ, വൈദ്യരചനകൾ പരിചയപ്പെടുത്തുന്ന ശില്പശാലകൾ, മാപ്പിളക്കലകളുടെ തനിമ സംബന്ധിച്ച പഠന ക്ലാസുകൾ, മാപ്പിളക്കലകൾക്ക് പുറമെ ചിത്രരചന, നാടകം, നാടൻപാട്ട് തുടങ്ങിയ കലാരൂപങ്ങൾ കൂടി പരിശീലിക്കാനുള്ള വേദികൾ തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്ന് അക്കാദമി സെക്രട്ടറി റസാഖ് പായമ്പറോട്ട് പറഞ്ഞു. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ ഉപകേന്ദ്രമായ നാദാപുരത്ത് ഇന്ന് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സന്ദർശനം നടത്തുന്നു എന്നതിൻ്റെ ഭാഗമായി രാവിലെ ഈ പ്രദേശത്തുള്ള കലാകാരന്മാരെ വിളിച്ചു ചേർക്കുകയും ഈ കേന്ദ്രത്തെ സജീവമാക്കി നിർത്തുന്നതിന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഒത്തൊരുമയോടുകൂടി നിർവഹിക്കാൻ കഴിയുമെന്നുള്ള ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായി പങ്കെടുത്ത ആളുകളെ 3 ഗ്രൂപ്പായി തിരിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പ് ചർച്ച തന്നെയാണ് സംഘടിപ്പിച്ചത്. നല്ല നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നത്. ഓരോ വിഭാഗവും തന്നെ, ഇപ്പം നാടകമാണെങ്കിലും അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട്, കോൽക്കളി, സംഗീതം, അതുപോലെ തന്നെ ചിത്രരചന, കവിതാരചന പോലുള്ള 3 വിഭാഗങ്ങളായിട്ട് തിരിച്ചപ്പോൾ ചർച്ച ചെയ്തപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനങ്ങളാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായത്. ക്ലബ്ബുകളെ ഉൾപ്പെടെ, നാദാപുര മേഖലയിലെ ക്ലബ്ബുകളെ ഉൾപ്പെടെ സജീവമാക്കുന്ന രീതിയിലുള്ള ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഈ സാഹിത്യ ചർച്ചകളും അതുപോലെ തന്നെ പുസ്തക ചർച്ചകളും, ഒപ്പം ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാപ്പിളപ്പാട്ട് ക്ലാസ്സുകളെ അതിൻ്റെ പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വരികയുണ്ടായി. അത്തരം കാര്യങ്ങളൊക്കെ സാധ്യതമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നാദാപുരത്തുകാരുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും നിസ്സീമമായ സഹകരണം കൊണ്ടാണ് ഇത്രയേറെ മനോഹരമായ കേന്ദ്രം പണിയാൻ കഴിഞ്ഞതെന്ന് അക്കാദമി നാദാപുരം ഉപകേന്ദ്രം കൺവീനർ സി എച്ച് മോഹനൻ പറഞ്ഞു. വളരെയേറെ സന്തോഷമുള്ള ഒരു ദിനം കൂടിയാണ് ഇന്ന്. അക്കാദമിയുടെ ഉപകേന്ദ്രം സാംസ്കാരിക വകുപ്പ് മന്ത്രി സന്ദർശിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നാദാപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. നേരത്തെ ചെയർമാനും അക്കാദമിയുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ സമയബന്ധിതമായിട്ടാണ് ഈ ഉപകേന്ദ്രത്തിൻ്റെ നടപടിക്രമങ്ങളും അതുപോലെ തന്നെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. സ്ഥലം ഞങ്ങൾ നാട്ടുകാർ വാങ്ങിക്കൊടുത്തതാണ്. വളരെ പെട്ടെന്ന് നാദാപുരത്തുകാരുടെ സാംസ്കാരിക രംഗത്തുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്, നാദാപുരത്ത് ഇത്തരമൊരു സ്ഥാപനം വരിക എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഏകദേശം 28 ലക്ഷത്തോളം രൂപ ഞങ്ങൾ നമ്മുടെ നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രവാസികളിൽ നിന്നുൾപ്പെടെ അകമഴിഞ്ഞ സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ് 17 സെന്റ് സ്ഥലം ഞങ്ങൾ വാങ്ങി സർക്കാരിലേക്ക് കൈമാറിയിട്ടുള്ളത്. ഒരേ വഴിയിൽ കൂടി നടക്കാതിരിക്കുക, വഴികൾ മാറി ചവിട്ട്, ഒരു ഡിഫറൻസ് വേണം. ഇപ്പോഴും പഴയത് പഴയത് മാറി. കേരളത്തിലെ കുട്ടികൾക്ക് ഒരു പുതിയ കോഴ്സ് എടുക്കേണ്ട, ഒരു പുതിയ എന്റർപ്രൈസിംഗ് ആയ കാര്യത്തിൽ ഇടപെടേണ്ട. പണ്ടേ ശീലിച്ചത് എന്താണോ അത് തന്നെ പഠിക്കും, അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും. നിങ്ങൾ മാറിക്കോ. ഒരു പണി നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയാൽ പഠിച്ചതൊന്നും നഷ്ടപ്പെടില്ല, കൂടെ ഉണ്ടാവില്ലേ? വഴി മാറി ചിന്തിക്കും, അതൊരു ചാലഞ്ച്. ബിക്കോ ആൻഡ് ബ്രിക്കോ അനുഗ്രഹ ആർക്കേഡ് NS ബൈപാസ് നിയർ ന്യൂ ബസ് സ്റ്റാൻഡ് വടകര. ഫോർ മോർ ഡീറ്റെയിൽസ്